നമസ്കാരം. കേരളം പിടിച്ചടക്കാൻ പുതിയ തന്ത്രങ്ങളുമായി ബി ജെ പി രംഗത്തെത്തുകയാണ്. സംസ്ഥാനത്തെ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും ഒപ്പം നിർത്താൻ 10 ലോക്സഭാ മണ്ഡലങ്ങളിൽ പ്രത്യേക പ്രചാരണ പരിപാടിയുമായാണ് ബി ജെ പി കളം നിറയാൻ ഒരുങ്ങുന്നത്. ഇതിൻ്റെ ഭാഗമായി സ്നേഹസമ്മേളനങ്ങളും സ്കൂട്ടർ യാത്രകളും ന്യൂനപക്ഷ മോർച്ച സംഘടിപ്പിക്കും. ഒരു മണ്ഡലത്തിൽ നിന്ന് 5000 പേരെ പാർട്ടിക്കൊപ്പം നിർത്തുകയാണ് ലക്ഷ്യമെന്ന് ന്യൂനപക്ഷ മോർച്ച ദേശീയ അധ്യക്ഷൻ വ്യക്തമാക്കിയിരിക്കുന്നു. ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത സമുദായങ്ങളെയും ചേർത്ത് നിർത്തണം എന്ന് ദേശീയ നിർവാഹക സമിതി യോഗത്തിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം ഉൾക്കൊണ്ടാണ് ബി ജെ പി ദേശീയ ന്യൂനപക്ഷ മോർച്ച രാജ്യമാകെ പ്രചാരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിനായി ആകെ 60 ലോക്സഭാ മണ്ഡലങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കേരളത്തിൽ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, ചാലക്കുടി, മലപ്പുറം, പൊന്നാനി, വയനാട്, കോഴിക്കോട്, കാസർഗോഡ് മണ്ഡലങ്ങളാണ് ഇത്. ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള അക്രമം, നേതാക്കളുടെ വിദ്വേഷ പരാമർശങ്ങൾ എന്നിവയ്ക്കെതിരെയാണ് ബി ജെ പി എന്ന് നേതൃത്വം പറയുന്നു. ബി ജെ പിയിലേക്ക് പുതിയതായി എത്തുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള അംഗങ്ങളെ ഉൾപ്പെടുത്തി ഡൽഹിയിൽ റാലി സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുക്കും. എന്തായാലും കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജനപ്രിയ സ്ഥാനാർത്ഥികളെ തേടുകയാണ്. സിനിമാ കായിക രംഗങ്ങളിലെ സൂപ്പർ താരങ്ങളെയും സാഹിത്യ കലാരംഗങ്ങളിലെ പ്രമുഖരെയുമാണ് ലക്ഷ്യമിടുന്നത്. മിഷൻ സൗത്ത് ഇന്ത്യയുടെ ഭാഗമായി കേരളത്തിന് പുറമെ തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്ര എന്നിവിടങ്ങളിലും സമാന തന്ത്രം സ്വീകരിക്കുകയും ചെയ്യും. ഹൈദരാബാദ് ദേശീയ എക്സിക്യൂട്ടീവിൽ ദക്ഷിണേന്ത്യയിൽ സംഘപരിവാർ കേഡറുകൾക്കപ്പുറത്തെ വോട്ടുകൾ കൂടി സമാഹരിക്കാൻ നിർദ്ദേശം ഉയർന്നിരുന്നു. കേരളത്തിൽ ദേശീയ നേതൃത്വം പ്രത്യേക ശ്രദ്ധ നൽകുന്ന തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, പാലക്കാട്, തൃശൂർ, മാവേലിക്കര മണ്ഡലങ്ങളിലും സംസ്ഥാന നേതൃത്വം പ്രതീക്ഷ പുലർത്തുന്ന കൊല്ലം, കാസർഗോഡ്, ആലപ്പുഴ, കോഴിക്കോട് മണ്ഡലങ്ങളിലും മികവുറ്റ സ്ഥാനാർത്ഥികളെ നിർത്താനാണ് ശ്രമം നടക്കുന്നത്. 10 മണ്ഡലങ്ങളിൽ എങ്കിലും പാർട്ടി വോട്ടുകൾക്കപ്പുറത്തേക്ക് ജനപ്രീതിയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് പ്രമുഖ നേതാവ് പറഞ്ഞിരുന്നു. ഇതിനായി ചില സൂപ്പർ താരങ്ങളെയും കായിക താരങ്ങളെയും സമീപിച്ചിട്ടുണ്ട്. ഒക്ടോബറോടെ തീരുമാനിക്കാനാണ് അവരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന 9 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള തന്ത്രങ്ങളും ബി ജെ പി ആവിഷ്കരിക്കുന്നുണ്ട്. ഛത്തീസ്ഗഡ്, കർണാടക, മധ്യപ്രദേശ്, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, രാജസ്ഥാൻ, ത്രിപുര, തെലുങ്കാന എന്നീ 9 സംസ്ഥാനങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. മാത്രമല്ല രാജ്യത്ത് ഉടനീളം 100 ലോക്സഭാ മണ്ഡലങ്ങളിലായി ദുർബലമായ 72,000 ബൂത്തുകളിൽ പ്രത്യേക ശ്രദ്ധ നൽകി പ്രവർത്തനം ശക്തിപ്പെടുത്താനും ബി ജെ പി പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ട മണ്ഡലങ്ങളെക്കുറിച്ചും ബി ജെ പി എക്സിക്യൂട്ടീവ് യോഗത്തിൽ ചർച്ച നടന്നിരുന്നു. 160 മണ്ഡലങ്ങളാണ് ബി ജെ പി ഇത്തരത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ ഇത്തരത്തിൽ 144 മണ്ഡലങ്ങളായിരുന്നു ബി ജെ പി കണ്ടെത്തിയിരുന്നത്. എന്നാൽ പിന്നീട് ബീഹാർ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വന്ന മാറ്റത്തെ തുടർന്നായിരുന്നു ഈ കണക്കുകളിൽ പാർട്ടി മാറ്റം വരുത്തിയത്.